ഒബാമ നാളികേര കോംപ്ലക്സിൽ വീണ്ടും വെളിച്ചെണ്ണ ഉൽപാദനം തുടങ്ങുന്നു. 5 കോടി രൂപ ചെലവിട്ട് പുതിയ പ്ലാന്റ് സ്ഥാപിച്ചാണ് കോംപ്ലക്സിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നത്. 30 മെട്രിക് ടൺ കൊപ്ര ആട്ടുന്നതിനുള്ള സംവിധാനങ്ങളാണ് പ്ലാന്റിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ നിന്ന് ദിവസം 20,000 ലിറ്റർ കേരജം ബ്രാൻഡ് വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. പ്ലാന്റിന്റെ ഉദ്ഘാടനം 3 മണിക്ക് സംസ്ഥാന കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ RKVY യുടെയും സാമ്പത്തിക സഹായത്തോടു കൂടി ഈ മാമത്തിന്റെ പഴയ പ്രവണി പിടിച്ചെടുക്കുക എന്നുള്ള താല്പര്യത്തോടു കൂടി തന്നെയാണ് 30 മെട്രിക് ടൺ ശേഷിയിലുള്ള ഒരു വെളിച്ചെണ്ണ പ്ലാന്റ് ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പ്രതിദിനം 20,000ത്തോളം ലിറ്റർ വെളിച്ചെണ്ണ ഉൽപാദന ശേഷിയുള്ള ഒരു പ്ലാന്റാണ്. ഗുണമേന്മയുള്ള ശുദ്ധമായ മായം കലരാത്ത വെളിച്ചെണ്ണയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. നേരത്തെ അതായിരുന്നു മാർക്കറ്റിലെടുത്ത് പരിശോധിച്ചാൽ 80% വെളിച്ചെണ്ണകൾ വളരെ പ്യൂരിഫൈഡ് ആണെന്ന് നമുക്ക് തോന്നുമെങ്കിൽ പോലും മായം കലർന്ന വെളിച്ചെണ്ണയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായി ശക്തമായ നടപടി ഗവൺമെന്റ് തലത്തിൽ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പോലും വേണ്ടത്ര ഫലപ്രാപ്തിയിൽ മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ അവിടെയാണ് ഈ ശുദ്ധമായ വെളിച്ചെണ്ണ ജനങ്ങളുടെ ഒരു അവകാശമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന നാളികേര വികസന കോർപ്പറേഷൻ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. ഇപ്പോഴത്തന്നെ കേരളത്തിൻ്റെ സൗജന്യ കിറ്റുകൾ കോവിഡിൻ്റെ കാലത്ത് വന്നല്ലോ, ആ സൗജന്യ കിറ്റുകളിൽ നാളികേര വികസന കോർപ്പറേഷൻ്റെ ഈ കേരജം വെളിച്ചെണ്ണയും ഇതുപോലെ തന്നെ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കോഴിക്കോട് പ്ലാന്റിൽ വെച്ചാണ് കേരജം ഇപ്പോൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കേരജം വെളിച്ചെണ്ണ കേരളത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് വളരെ വർദ്ധിച്ച തോതിൽ ലഭ്യമാവുന്നില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലും മാമം കോംപ്ലക്സ് എന്ന് പറയുന്നത് നാളികേര വികസന കോർപ്പറേഷൻ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ ഒരു സംവിധാനമുള്ള 5.5 ഏക്കർ ഭൂമിയുള്ള ഇവിടെ അത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന നല്ല സംവിധാനമുണ്ട് എന്ന് ബോധ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കൂടുതൽ വിപുലമായതെന്ന് കേരളത്തിനും കേരളത്തിന് വെളിയിലും സുലഭമായി കൊടുക്കാൻ കഴിയാവുന്ന രൂപത്തിലേക്കുള്ള വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കണമെന്നുള്ള താല്പര്യത്തോടു കൂടിയാണ് ഇവിടെ ഒരു പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചത്. കോംപ്ലക്സിൽ ഇപ്പോൾ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉൽപ്പാദനമാണുള്ളത്. പ്രതിദിനം 1,000 ലിറ്റർ ഉൽപ്പാദന ശേഷിയുള്ള പ്ലാന്റാണിത്. എന്നാൽ 100 ലിറ്ററിൽ താഴെയാണ് ഇപ്പോൾ ഉൽപ്പാദനം നടക്കുന്നത്. വിപണിയിലെ ഉയർന്ന വില കാരണം ആവശ്യക്കാർ കുറവായതാണ് ഉൽപ്പാദനം കുറയാൻ ഇടയാക്കിയിട്ടുള്ളത്. വിർജിൻ കോക്കനട്ട് ഓയിലിനായി പാലെടുത്ത ശേഷമുള്ള പീര സംസ്കരിച്ച നാളികേര പൗഡർ നിർമ്മിക്കുന്ന യൂണിറ്റും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നാളികേര വികസന കോർപ്പറേഷന്റെ കീഴിൽ മാമത്ത് ദേശീയപാതയോരത്തായുള്ള 4.5 ഏക്കർ ഭൂമിയിലാണ് നാളികേര കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലുള്ള നാളികേര കർഷകരെ നമുക്കറിയാം, ഇന്ന് പല നിലയിൽ പ്രാദേശികമായിട്ടുള്ള തൊഴിൽ സാധ്യതകളെല്ലാം തന്നെ അന്യം നിന്നുപോയൊരവസ്ഥയാണ്. അതിലേക്ക് സർക്കാരിൻ്റെ എല്ലാം നിലപാട് പ്രാദേശികമായി ലഭ്യമായ നിലയിലെല്ലാം തന്നെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അത്തരം തൊഴിലവസരങ്ങൾ ഉണ്ടാക്കേണ്ടി വരുമ്പോൾ ഒരു കാലത്തെ ഗതകാലമായി നമുക്ക് അറിയുന്ന കാര്യമാണ്, തെങ്ങധിഷ്ഠിതമായിട്ടായിരുന്നു നമ്മളെ റൂറൽ എക്കണോമി പ്രധാനമായും കേരളത്തിൽ നിലനിന്നിരുന്നത്. 45 ലക്ഷം കർഷകർ നേരിട്ടാണെങ്കിൽ പരോക്ഷമായി അത് കുടുംബം അല്ലെങ്കിൽ കുടുംബം ഒരു വലിയ വിഭാഗം ജനങ്ങൾ തന്നെ, ഒരു 60% ശതമാനത്തോളം ജനങ്ങൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കയർ കൃഷിയെ ആശ്രയിക്കുന്നുണ്ട് എന്നുള്ള നിലയിലാണ്. അപ്പോൾ അത്തരം ആളുകളിലേക്ക് ഒരു ഇൻകം ഫ്ലോ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതിനെ ഇന്ന് പല പദ്ധതികൾ സർക്കാർ തലത്തിലൊക്കെ നടപ്പിലാക്കുന്നുണ്ട്. കേരഗ്രാമം പദ്ധതികളെല്ലാം തന്നെ അതിൻ്റെ ഉൽപ്പാദനക്ഷമത കൊണ്ടെടുക്കുന്നതിന് ശ്രമിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ഉൽപ്പാദനക്ഷമതയിലൂടെ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ സംസ്കരിച്ചെടുത്തിട്ട് വൈവിധ്യപൂർണമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൊതു ഷെയർ, അതായത് പ്രൈസ് ഷെയർ, അത് ജനങ്ങളിലേക്ക് എത്തണം തിരിച്ച്, അത് നമ്മളെ തന്നെ എക്കണോമിയിലേക്ക് തിരിച്ചെത്തണം. അതിന് ഒരു മാതൃകാപരമായ ഒരു നേതൃത്വം വഹിക്കുക എന്നുള്ളതാണ് നാളികേര വികസന കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത്. 1975 കോംപ്ലക്സിന്റെ നിർമ്മാണം ആരംഭിക്കുകയും 1980 പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. 120 പേർക്ക് ഇവിടെ തൊഴിൽ ലഭിച്ചിരുന്നു. കോർപ്പറേഷൻ നഷ്ടത്തിലായതിനെ തുടർന്ന് 1995 പ്രവർത്തനം നിലച്ചു.
പിന്നീട് കോംപ്ലക്സ് തുറക്കാൻ പല പദ്ധതികളും കൊണ്ടുവന്നിരുന്നു. തെങ്ങിൻ തടി സംസ്കരണ കേന്ദ്രം തുടങ്ങാൻ 2010 May 31 ശിലാസ്ഥാപനം നടത്തിയെങ്കിലും ഒന്നുമുണ്ടായില്ല. 2014 പച്ചത്തേങ്ങ സംസ്കരണ കേന്ദ്രം തുടങ്ങി. 3 മാസം കഴിഞ്ഞപ്പോൾ അത് നിലച്ചു. 2015 September 16 ഇവിടെ വെർജിൻ കോക്കനട്ട് ഓയിൽ നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു. അടഞ്ഞുകിടക്കുന്ന സ്ഥാപനം തുറക്കുമ്പോൾ നടത്തേണ്ടിയിരുന്ന ഒരു പ്രവർത്തനവും നടത്താതെയാണ് ഉദ്ഘാടനം നടത്തിയത്. അതുനിമിത്തം കോംപ്ലക്സ് തുടർന്ന് പ്രവർത്തിപ്പിക്കാനായില്ല. ഏറെക്കുറെ നടപടികൾ പൂർത്തിയാക്കി 2019 March 4 വീണ്ടും ഈ യൂണിറ്റ് തുടങ്ങി. ഇതാണ് ഇപ്പോൾ ചെറിയ തോതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ RKVY പദ്ധതി പ്രകാരം ലഭ്യമായ തുകയും സംസ്ഥാന സർക്കാർ അനുവദിച്ച തുകയും ഉപയോഗിച്ചാണ് പുതിയ പ്ലാന്റ് സ്ഥാപിച്ചത്. നാളെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ആറ്റിങ്ങൽ MP അടൂർ പ്രകാശ്, MLA OS അംബിക, നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, കൃഷി ഡയറക്ടർ ഡോക്ടർ കെ വാസുകി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഇന്ന് നടന്ന പത്രസമ്മേളനത്തിൽ ചെയർമാൻ M. നാരായണൻ, മാനേജിംഗ് ഡയറക്ടർ AK സിദ്ധാർത്ഥൻ, ജനറൽ മാനേജർ അജയ് അലക്സ് എന്നിവർ പങ്കെടുത്തു. HP ന്യൂസ്, ആറ്റിങ്ങൽ.